മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. പ്രതിപക്ഷ നേതാവ് വി.എസ്. അച്യുതാനന്ദൻ. കൃഷിമന്ത്രി കെ.പി. മോഹനൻ. പട്ടികജാതി പട്ടികവർഗ മന്ത്രി വിജയലക്ഷ്മി. വ്യവസായ മന്ത്രി കുഞ്ഞാലിക്കുട്ടി. ധനകാര്യമന്ത്രി കെ. മാണി. വിദ്യാഭ്യാസ മന്ത്രി അദ്ദുഡബ്. ആഭ്യന്തരമന്ത്രി തിരുവനന്തപുരം രാധാകൃഷ്ണൻ. സാംസ്കാരിക മന്ത്രി കെ.പി. ജോസഫ്. ടൂറിസം മന്ത്രി കെ.പി. അനിൽകുമാർ. നഗരകാര്യ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി മന്നംകുളി അലി. ഊർജ ഗതാഗത മന്ത്രി ആര്യാർ മുഹമ്മദ്. സ്പീക്കർ കാർത്തികൻ. സ്മോളസ്റ്റ് ബേർഡ് ഹമ്മിങ് ബേർഡ്. ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഫ്ലവർ ട്യൂലിപ്പ്. ലാർജസ്റ്റ് പ്രൊഡ്യൂസർ ഓഫ് ബനാന ഇന്ത്യ. വേൾഡ്സ് ചീപ്പസ്റ്റ് കാർ നാനോ കാർ. ആടുജീവിതം എഴുതിയത് ബെന്യാമിൻ. കേരളത്തിൽ എത്ര നദികളുണ്ട്? 44. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് ഹിപ്പോക്രറ്റസ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ വിറ്റാമിൻ കെ. ഡീസൽ എഞ്ചിൻ കണ്ടുപിടിച്ചത് റൂഡോൾഫ് ഡീസൽ. കേരള സിംഹം പഴശ്ശിരാജ. കേരള ഗാന്ധി കെ.കെ.ലപ്പൻ. കേരള വ്യാസൻ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അറബിക്കടലിന്റെ റാണി കൊച്ചി. ലോകത്തിന്റെ മേൽക്കൂര പാമേസ്. ഏഴുമലകളുടെ നഗരം തെക്കിന്റെ ബ്രിട്ടൻ. നൈൽ നദിയുടെ ദാനം ഈജിപ്റ്റ്. യൂറോപ്പിന്റെ കോക്പിറ്റ് ബെൽജിയം. ഏഷ്യയിലെ രോഗി തുർക്കി. കങ്കാരുകളുടെ നാട് ഓസ്ട്രേലിയ. കേക്കുകളുടെ നാട് സ്കോട്ട്ലൻഡ്. വെള്ളാനകളുടെ നാട് തായ്ലാൻഡ്. ചൈനയുടെ ദുഃഖം ആൻഹോ നദി. പാദരാസുവലിന്റെ നാട് നോർവേ. മഞ്ഞ നദി ആൻഹോ നദി. ഉദയസൂര്യന്റെ നാട് ജപ്പാൻ. ഗ്രാനൈറ്റ് സിറ്റി അബുദാബി. വിലക്കപ്പെട്ട നഗരം ലാസ. പിങ്ക് സിറ്റി ജയ്പൂർ. വിശുദ്ധ നാട് പാലസ്തീൻ. ഇരുണ്ട ഭൂഖണ്ഡം ആഫ്രിക്ക. പൂന്തോട്ട നഗരം ചിക്കാഗോ. മരതക ദ്വീപ് അയർലാൻഡ്. പവിഴ ദ്വീപ് ബഹ്റൈൻ. ഉത്തര വെനീസ് സ്റ്റഹാം. ബംഗാളിന്റെ ദുഃഖം ദാമോദർ. കിഴക്കിന്റെ വെനീസ് ആലപ്പുഴ. സുവർണക്ഷേത്ര നഗരം അമൃത്സർ. കൊട്ടാരങ്ങളുടെ നഗരം കൊൽക്കത്ത. ഇന്ത്യയുടെ പൂന്തോട്ടം ബാംഗ്ലൂർ. ഇംഗ്ലണ്ടിന്റെ പൂന്തോട്ടം കനന്റ്. പഞ്ചനദികളുടെ നാട് പഞ്ചാബ്. ഇന്ത്യയുടെ കവാടമാർഗം മുംബൈ. 7 ദ്വീപുകളുടെ നഗരം മുംബൈ. അമ്പരചുംബികളുടെ നാട് ന്യൂയോർക്ക്. സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ ബാംഗ്ലൂർ. മെഡിറ്ററേനിയന്റെ താക്കോൽ ജിബ്രാൾട്ടർ. മുസ്ലിം പള്ളികളുടെ നഗരം ധാക. ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ് കാശ്മീർ. ഹെർക്കുലിസിന്റെ തൂണുകൾ ജിബ്രാൾട്ടർ. ഭൂമിയുടെ മോന്തായം പാമസ് പടുഭൂമി. വെള്ളക്കാരന്റെ ശവകുടീരം തീരം ആഫ്രിക്ക. യൂറോപ്പിന്റെ കളിക്കളം സ്വിറ്റ്സർലാൻഡ്. ബ്ലൂ മൗണ്ടൻസ് നീലഗിരി മലകൾ. 1000 തടാകങ്ങളുടെ രാജ്യം ഫിൻലാൻഡ്. സുവർണ കവാട നഗരം സാൻഫ്രാൻസിസ്കോ. പസഫിക്കിന്റെ മുത്ത് കോയക്കോച്ച തർണകം. ലോകത്തിന്റെ പഞ്ചസാര കിണ്ണം ക്യൂബ. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജനത്തോട്ടം കനന്റ്. കേരള. പ്രിന്റിംഗ് മെഷീൻ ജോൺ ഗുട്ടൻബർഗ്. ആസ്പിരിൻ ജെറേസർ. ആവിയന്ത്രം ജെയിംസ് വാട്ട്. ആറ്റം ബോംബ് ഓപ്പൺഹൈമർ. കമ്പ്യൂട്ടർ ചാൾസ് ബാബേജ്. കാർ പെട്രോൾ പെലേസ്. ക്ലോറോഫോം കത്രിയസ്. കോസ്മിക് രശ്മി മിലിക്കൺ. ഇൻസുലിൻ ഫാക്ടറി ബെൻജി ആൻഡ് ജാസ്പസ്. എക്സ്റേ വില്യം ഗോൾഡോൾ ഓർച്ചൺ. ക്ലോക്ക് ഗസ്റ്റ് ഏജസ്. സൈക്കിൾ ഗ്രീറ്റ് പാറ്റി മാക്മിലാൻ. തീപ്പെട്ടി ജോൺ വാക്കോൾ. DDT ഹിറ്റ്ലർ. റേഡിയോ മാർക്കോണി. ടെലിസ്കോപ്പ് ഗലീലിയോ. ടൈപ്പ്റൈറ്റർ സീ ഷോട്ട്. സേഫ്റ്റി ലാമ്പ് ആംഫിട്രബി. സേഫ്റ്റി പിൻ വാട്ടർ ഹണ്ട്. വൈദ്യുത മോട്ടോർ നിക്കോള ടെസ്ല. വൈദ്യുത കാന്തം വില്യം സ്റ്റേറ്റിയൻ. റെയിൽവേ എഞ്ചിൻ റെഫ്രിജറേറ്റർ സി ആഡിസൺ. ടെലിഫോൺ ആൻഡ് മൈക്രോഫോൺ അലിസാലി ബ്രഹാമൽ. ബാരോമീറ്റർ അവഞ്ചർ സർത്തൽ. ഡൈനാമോ മൈക്രോഫോൺ. ഡൈനാമിറ്റ് ആംഫർട്ട് നോബൽ. പെൻസിലിൻ ഐസക് ഫ്രമിയർ. ഫൗണ്ടൻ പെൻ ലൂയിസ് വാട്ടർമാൻ. വൈദ്യുത ബാറ്ററി അലസൻ ബ്രഹാമൽ. വൈദ്യുത ബാറ്ററി അലസക വാൾട്ട. ബൾബ് ആൻഡ് ഗ്രാമഫോൺ
Bulb and gramophone. Thomas Alva Edison. Radar. H.L. C.S. Young. Solar system. Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, Neptune. Continents. Asia, Africa, Europe, South America, North America, Antarctica, Australia. രാഷ്ട്രങ്ങളും നാണയങ്ങളും. ഇറാഖ്. Dinar. ഇറാൻ. Riyal. ഈജിപ്റ്റ്. Pound. കുവൈറ്റ്. Dinar. കൊറിയ. Won. ജപ്പാൻ. Yen. വെനിസ്വേല. Bolívar. അമേരിക്ക. Dollar. ഇറ്റലി. Riyal. ഉഗാണ്ട. Shilling. ബ്രിട്ടൻ. Pound. ചൈന. Yuan. നേപ്പാൾ. Naparba. റഷ്യ. Ruble. ബംഗ്ലാദേശ്. Dhaka. മലാവി. Koja. ശ്രീലങ്ക. Ruba. തുർക്കി. Riyal. സൗദി അറേബ്യ. Riyal. സിംഗപ്പൂർ. Dollar. ന്യൂസിലാൻഡ്. Dollar. നൈജീരിയ. Euro. പാകിസ്ഥാൻ. Ruba. ജർമ്മനി. Germany mark. ജോർദാൻ. Dinar. ഇന്തോനേഷ്യ. Rupiah. കേരളത്തിലെ ഡിസ്ട്രിക്റ്റുകൾ പറഞ്ഞേ. 14 ഡിസ്ട്രിക്ട്സ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം. ഏറ്റവും വലിയ കോണ്ടിനെന്റ്. ഏഷ്യ. ഏറ്റവും ചെറിയ കോണ്ടിനെന്റ്. ഓസ്ട്രേലിയ. ഏറ്റവും വലിയ രാജ്യം. റഷ്യ. ഏറ്റവും ചെറിയ രാജ്യം. വത്തിക്കാൻ. ഏറ്റവും വലിയ നദി. ആമസോൺ. ഏറ്റവും നീളം കൂടിയ നദി. നൈൽ. ഏറ്റവും വലിയ ദ്വീപ്. ഗ്രീൻലാൻഡ്. ഏറ്റവും വലിയ ദ്വീപ് സമൂഹം. ഇന്തോനേഷ്യ. ഏറ്റവും വലിയ ഉപദ്വീപ്. അറേബ്യ. ഏറ്റവും വലിയ മരുഭൂമി. സഹാറ. ഏറ്റവും ചെറിയ സമുദ്രം. ആർട്ടിക്. ഏറ്റവും വലിയ സമുദ്രം. ശാന്തസമുദ്രം. ഏറ്റവും വലിയ കൊടുമുടി. എവറസ്റ്റ്. ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി. പാമീസ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകം. സുപ്പയുടെ തടാകം. ഏറ്റവും വലിയ കൃത്രിമ തടാകം. പീറ്റ് തടാകം. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം. ചൈന. ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം. വത്തിക്കാൻ. ഏറ്റവും വലിയ ലവണജല തടാകം. കാശ്മീർ കടൽ. ഏറ്റവും ഉയരം കൂടിയ സജീവ അഗ്നിപർവ്വതം. കൊടാപക്ഷി. ഏറ്റവും വലിയ കടൽ. ദക്ഷിണ ചൈന കടൽ. ഏറ്റവും വലിയ മണി. ഗ്രേറ്റ് ബെൽ മാർക്കാം. ഏറ്റവും വലിയ രത്നം. കുളിയന ദക്ഷിണാഫ്രിക്ക. ഇനി ഭൂമിശാസ്ത്രപരമായ കണ്ടുപിടുത്തങ്ങളെ. അമേരിക്ക. കൊളംബസ്. ന്യൂസിലാൻഡ്. ടാസ്മാൻ. പ്യൂട്ടോറിക്ക. കൊളംബസ്. കാനഡ. ജോൺ കാബർഡ്. ഗ്രീൻലാൻഡ്. റോബർട്ട് പിയറി. ഹവായ് ദ്വീപുകൾ. ക്യാപ്റ്റൻ കുപ്പ്. ബ്രസീൽ. എസ് കപ്രാൾ. സാബസി നദി. ലിവിങ്സ്റ്റൺ. വിക്ടോറിയ ജലപാതം. ലിവിങ്സ്റ്റൺ. ഇന്ത്യയിലേക്ക് കടൽമാർഗം കണ്ടുപിടിച്ചത്. വാസ്കോ ഡ ഗാമ. ഇന്ത്യയുടെ തലസ്ഥാനം. ന്യൂഡൽഹി. കേന്ദ്രഭരണ പ്രദേശങ്ങൾ. 6. ദേശീയഗാനം. ജനഗണമന. ദേശീയ കലണ്ടർ. ശകവർഷം. ദേശീയ വിനോദം. ഹോക്കി. ദേശീയ പുഷ്പം. താമര. ദേശീയ പക്ഷി. മയിൽ. ദേശീയ പതാക. ത്രിപദം പതാക. കുങ്കുമ വല്ലഭജ മദതി അശോകചക്രം. അയൽരാജ്യങ്ങൾ. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, ചൈന, മയൻമാർ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക.